എൻഡോസൾഫാൻ സുരേഷിന്റെ ചിത്രപ്രദർശനം ശ്രദ്ധേയമായി. യാതൊരു പ്രമത്തതയും ഈ പരിപാടിയുടെ പിന്നിൽ ഇല്ല. പണക്കൊഴുപ്പുകളില്ല. ആരും സ്പോൺസർ ചെയ്യാനും ഇല്ല. മനസാക്ഷിയുടെ സ്പോൺസർഷിപ്പ് അല്ലാതെ മറ്റൊന്നും പൊതുജനങ്ങളുടെ മുമ്പിൽ പ്രതിരോധത്തിന്റെ വിളംബരമായി സമർപ്പിക്കാനില്ലാത്ത കലാകാരന്മാരുടെ ആത്മാർത്ഥമായ ഹൃദയ നിലവിളിയാണ് ഈ പരിപാടി. ഒരു കിളി ചിലയ്ക്കുന്നത്, സങ്കടപ്പെടുന്നത് ഏതെങ്കിലും പബ്ലിക് റിലേഷൻസ് ഓഫീസർമാരുടെ പ്രേരണ കൊണ്ടല്ല. ഒരു കുഞ്ഞ് നൊന്ത് കരയുന്നത്, ഒരമ്മ നെഞ്ചു പൊട്ടി നിലവിളിക്കുന്നത്, നഷ്ടപ്പെട്ടു പോയവർ ദുഃഖം പങ്കിടുന്നത് മറ്റാരുടെയും പ്രേരണ കൊണ്ടല്ല. സഹജീവികൾ എവിടെയോ വിദൂരതയിലിരുന്ന് വേദനിക്കുമ്പോൾ അവർ തങ്ങളുടെ നെഞ്ചോട് ചേർന്നിരുന്നതാണ് കരയുന്നത് എന്ന കാവ്യബോധം മാത്രമാണ്, കലാബോധം മാത്രമാണ് ഈ പരിപാടിയുടെ പിൻ പ്രചോദനം. മാനുഷിക പ്രചോദനത്തിന്റെ നാന്ദിവേരിൽ നിന്നല്ലാതെ യാതൊരു കലാശാഖയും മുളപൊട്ടുന്നില്ല. അങ്ങനെ മുളപൊട്ടി പുറത്തേക്ക് വരുന്നത് ചിലപ്പോൾ കണ്ണുനീരിന്റെ നാമ്പുകളാണ്, ചിലപ്പോൾ പ്രതികരണത്തിൻ്റെതാണ്, പ്രതിഷേധത്തിൻ്റെതാണ്, ചിലപ്പോൾ കലർപ്പറ്റ കണ്ണുനീരിൻ്റെതാണ്. എൻഡോസൾഫാൻ വിഷം ആകാശത്തു നിന്ന് ഭൂമിയിലേക്ക് മഴപ്പെയ്ത്തായി ഇറങ്ങി വരുമെന്നും അത് ഭൂതലത്തെ ഗ്രസിച്ചു കളയുമെന്നും അത് പച്ചനാമ്പുകളെ കെടുത്തി കളയുമെന്നും അത് കണ്ണുകളെ അന്ധമാക്കുമെന്നും അത് കൈകാലുകളെ ചുരുട്ടി കളയുമെന്നും അത് ആത്മാവിനെ നശിപ്പിച്ചു കളയുമെന്നും തിരിച്ചറിയാത്ത പാവം ഗ്രാമീണ ജനതയുടെ സങ്കടമാണ് ഈ വരയുടെ ഈ വർത്തമാനത്തിന്റെ പിന്നിലുള്ളത്. ഗാർലിക്കാകുന്നുള്ള നഗരം തകർന്നു പോയതിന്റെ ഭീകര ചിത്രമാണത്. അതിനെ ഒരു ബൾബ് അല്ലെങ്കിൽ ഒരു കുതിര, ഒരു കൈ എടുത്തു നോക്കിയാല് ആ യുദ്ധത്തിന്റെ ഭീകരത മുഴുവൻ, ആ വൈരൂപ്യം മുഴുവൻ അതിലുണ്ട്. അതുപോലെ മറ്റൊരു വലിയ ശില്പമാണ് ഹിരോഷിമയില് ഇപ്പോഴും നിന്ന് കരയുന്ന ഒരു ശില്പം. ആറ്റം ബോംബ് വർഷിച്ച ഹിരോഷിമയില് ഒരു ശില്പം ഇപ്പോഴും നിന്ന് കരയുന്നുണ്ട്. 30 ചതുരശ്ര മൈൽ കിലോമീറ്റർ വിസ്തീർണത്തിൽ ആ മൈതാനം ഒരു ശ്മശാനമാണ്. അവിടെ ഒരു പുല്ല് പോലും മുളപൊട്ടുന്നില്ല ഇപ്പോഴും. അന്ന് ആറ്റം ബോംബ് വർഷിച്ച സ്ഥലമാണ്. ആ ആറ്റം ബോംബ് വർഷിക്കുമ്പോൾ ഈ ശില്പം ചെയ്ത പയ്യന് 12 വയസ്സാണ്. സോവിയറ്റ് അർമേനിയൻ ശില്പി ആർദോ ചാക്മാക്ചാൻ, ആർദോ എന്ന പയ്യൻ ഇതാ എന്റെ മുന്നിൽ നിൽക്കുന്ന ഈ കുട്ടിയുടെ പ്രായമാണ്. ആ ബാലമനസ്സിന്റെ ഭീകര ചിത്രമാണ്. അവന് 40 വയസ്സ്. 50 വയസ്സായപ്പോ 60 അടി ഉയരമുള്ള ഒരു സിമന്റ് ശില്പം ചെയ്തിട്ട് റഷ്യൻ ഗവൺമെന്റ് ജപ്പാന് സമ്മാനമായി നൽകിയത്. അതിപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ കഴുത്തിന് മേലെ മുഖത്തെ കൈകൊണ്ട് താങ്ങി നിൽക്കുന്ന ഒരു വൻ ശില്പമാണ്. തൊലിപ്പുറം മുഴുവൻ ചിതമ്പലികൾ നിറഞ്ഞതാണ്. സിമന്റിലാണ് ചെയ്തിരിക്കുന്നത്. എന്തിനാ ഇത് കരയുന്നതെന്നറിയോ? 2 കണ്ണും തുറന്നതാണ്. 60 അടി ഉയരമാണെന്ന് ഓർക്കണം. വിജനമായ സ്ഥലമാണ്. അപ്പോൾ അതിലൂടെ കാറ്റടിക്കുമ്പോൾ ഒരു കണ്ണിൽ ഒരു മെറ്റൽ സോക്കറ്റ് തൂക്കിയിട്ടിട്ടുണ്ട് ഈ കലാകാരൻ. അതിലൂടെ ഈ കാറ്റടിക്കുമ്പോൾ ആ മെറ്റൽ സോക്കറ്റ് പ്രകമ്പനം കൊള്ളുകയാണ്. അതിലൂടെയുള്ള ശബ്ദം വിശ്വ മനസാക്ഷിയെ ഞെട്ടിക്കുന്നതാണ്. എൻഡോസൾഫാൻ ഇരകളുടെ ക്രൂരമായ പുതിയ കാഴ്ചകളുടെ ചിത്രവുമായി പ്രശസ്ത ചിത്രകാരൻ KG സുരേഷിന്റെ ചിത്രപ്രദർശനവും സാംസ്കാരിക കൂട്ടായ്മയും ശ്രദ്ധേയമായി. PK ഗോപി ചിത്രപ്രദർശനം ഉദ്ഘാടനം ചെയ്തു. ആർട്ടിസ്റ്റ് T രാഘവൻ മാസ്റ്റർ അധ്യക്ഷനായി. അമ്പലത്തറ കുഞ്ഞികൃഷ്ണൻ, ചന്ദ്രൻ മുട്ടത്ത്, സുബൈദ നീലേശ്വരം, MC സുകുമാരൻ, PV കൃഷ്ണൻ എന്നിവർ പ്രസംഗിച്ചു.